ശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5:12 വാക്യങ്ങൾ കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ് ഈ സുവിശേഷ ഭാഗത്തിൽ പരാമർശിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, കുഷ്ഠം എന്ന് പറയുന്നത് കേവലം ശാരീരികമായൊരു കുഷ്ഠം എന്നതിന് അപ്പുറത്തേക്ക് അത് ആന്തരികമായി നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം അത് പാപത്തിലൂടെയാണ് വന്നു ചേരുന്നത് എന്ന്. പലപ്പോഴും നമ്മളിലെ ആന്തരിക മനുഷ്യൻ ബലഹീനനായി പോകുമ്പോൾ ആന്തരികതയിൽ ചില വ്രണങ്ങൾ ബാധിക്കുന്നുണ്ട്. ഈ വ്രണങ്ങൾ സുഖമാകപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യേശുവിൻ്റെ കരസ്പർശം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ടച്ച് ഓഫ് ദി മാസ്റ്റേഴ്സ് ഹാൻഡ് എന്ന് പറയാറുണ്ട്. അതായത്, ഒരു വസ്തുവിനെ സൃഷ്ടിച്ച അതിൻ്റെ മാസ്റ്റർ, അതിൻ്റെ ഗുരുവിന് ആണ് യഥാർത്ഥത്തിൽ ആ വസ്തുവിനെ അതിൻ്റെ നഷ്ടപ്പെടുന്ന ഘട്ടങ്ങളിൽ വീണ്ടെടുക്കാൻ സാധിക്കുക എന്ന അർത്ഥത്തിലാണ് ഈ ഒരു പ്രയോഗം നടത്തുന്നത്. പലപ്പോഴും നമ്മളൊക്കെ ഒരു കുശവൻ്റെ കയ്യിലെ മൺപാത്രം പോലെ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ തീർച്ചയായിട്ടും അവൻ്റെ ആന്തരികത, അവൻ്റെ പാപകരമായ ജീവിതാവസ്ഥകൾ മൂലം ഒരു കുശവൻ്റെ കയ്യിലെ കളിമണ്ണിന് അതിൻ്റെ മനോഹാരിത നഷ്ടപ്പെടുന്നതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ മനോഹാരിത പലപ്പോഴും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. പാപം അതിലെ ചില കളങ്കങ്ങൾ വീഴ്ത്തി കഴിയുമ്പോൾ അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകാറുണ്ട്. പക്ഷേ ആ കുശവൻ്റെ കരസ്പർശത്താൽ എങ്ങനെയാണോ ഒരു കളിമൺ പാത്രം ഭംഗിയുള്ളതായിത്തീരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ കരസ്പർശത്തിലൂടെ അതിന് വീണ്ടും ആന്തരികമായ നന്മ വീണ്ടെടുക്കപ്പെടുന്നു. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകും. ദൈവമേ, നീയാകുന്ന കുശവനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു കളിമൺ പാത്രമാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ പോകുമ്പോൾ, പാപകരമായ അവസ്ഥകളിലൂടെ പോകുമ്പോഴൊക്കെ ഈ കളിമൺ പാത്രം ഉടഞ്ഞ് പൊട്ടി അതിൻ്റെ വക്കുകൾ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതിലേക്ക് പാപത്തിൻ്റെ മാലിന്യം വീശുമ്പോൾ അതിൻ്റെ മനോഹാരിത നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ രക്ഷകനായ യേശുവെ, നിന്റെ കരസ്പർശം അതിനുമേൽ പതിയുമ്പോൾ ഇതാ ഞാൻ പുതിയൊരു സൃഷ്ടിയായി രൂപാന്തരപ്പെടുക. എന്നിലെ ആന്തരിക മനുഷ്യൻ കൂടുതൽ ശക്തിപ്പെടുമ്പോൾ, എന്നിലെ ആന്തരികമായ മനുഷ്യൻ്റെ പാപകരമായ ജീവിതാവസ്ഥകൾ ഇല്ലാതാകുമ്പോൾ ഞാനിതാ ഒരു പുതിയ സൃഷ്ടിയായി മാറും. പ്രിയപ്പെട്ടവരെ, പുതിയ സൃഷ്ടിയാവാനുള്ള ആന്തരിക ദാഹം നമ്മളിൽ ഉണ്ടാകട്ടെ. അങ്ങനെ ഈ നോമ്പുകാലം കൂടുതൽ ഫലദായകമായി തീരട്ടെ. ആമേൻ.